സംസ്ഥാനത്ത് കാലവർഷം ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസത്തെ കണക്ക് കൃത്യമായി പറയുകയാണെങ്കിൽ 3-ാം തീയതി, 4-ാം തീയതി, 5-ാം തീയതിയിലെ കണക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ഏറ്റവും കൂടുതൽ മഴ ഏത് പ്രദേശത്താണ് കഴിഞ്ഞ ഈ ദിവസങ്ങളിൽ പെയ്തെന്ന കണക്ക് നമുക്ക് നോക്കാം. നിലവിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്തിരിക്കുന്നത് മഞ്ചേശ്വരത്താണ്. ഇത് കാസർഗോഡ് ജില്ലയിലാണ്. 379 മില്ലിമീറ്റർ മഴ കാസർഗോഡ് ലഭിച്ചിരിക്കുന്നു. അതായത് കൃത്യമായി പറഞ്ഞാൽ മഞ്ചേശ്വരത്ത് ലഭിച്ചിരിക്കുന്നു. തൊട്ടു പിന്നെ കണ്ണൂർ ജില്ലയിലെ മങ്ങാട്ടുപറമ്പയാണ് 364.6 മില്ലിമീറ്റർ മഴയാണ് മങ്ങാട്ടുപറമ്പയിൽ ലഭിച്ചത്. തൊട്ടു പിന്നാലെ പീരുമേട് 350.5 മില്ലിമീറ്റർ മഴ ലഭിച്ചിരിക്കുന്നു. ഇടുക്കി ജില്ലയാണ്. പിന്നെ പെരുന്തനരുവി ഇത് വരുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. 341.4 മില്ലിമീറ്റർ മഴ ലഭിച്ചിരിക്കുന്നു. മുണ്ടക്കയം നമുക്കറിയുന്ന പോലെ കോട്ടയം ജില്ലയാണ്. 339.4 മില്ലിമീറ്റർ മഴ ലഭിച്ചിരിക്കുന്നു. ഇങ്ങനെ ഓരോ സ്ഥലത്തും കൂടുതൽ മഴ ലഭിച്ചിട്ടുണ്ട്. തൊട്ട് പിന്നെ നോക്കുകയാണെങ്കിൽ വിദ്യാനഗർ എന്ന് പറയുന്ന സ്ഥലം കാസർഗോഡ് ജില്ലയിൽ തന്നെയാണ് വരുന്നത്. കാസർഗോഡ് കർണാടക ബോർഡറിൻ്റെ അടുത്തായി വരുന്ന സ്ഥലമാണ്. 332.8 മില്ലിമീറ്റർ മഴ ലഭിച്ചിരിക്കുന്നു. തൊട്ട് പിന്നാലെ അരുക്കുറ്റി എന്നുള്ളത് ആലപ്പുഴ ജില്ലയാണ്. 331.8 മില്ലിമീറ്റർ മഴ അവിടെ ലഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസത്തെ കണക്കാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. പിന്നെ പൊന്നാനി മലപ്പുറം ജില്ല 327 മില്ലിമീറ്റർ മഴ ലഭിച്ചിരിക്കുകയാണ്. പിന്നെ ബോയ്സ് എസ്റ്റേറ്റ് അത് നമ്മൾ കോട്ടയത്തിൻ്റെയും ഇടുക്കിയുടെയും ബോർഡറാണ് ഈ പറയുന്ന ബോയ്സ് എസ്റ്റേറ്റ് എന്ന പ്രദേശം. 326.8 മില്ലിമീറ്റർ മഴ ബോയ്സ് എസ്റ്റേറ്റിൽ ലഭിച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് കാഞ്ഞിരപ്പള്ളി കോട്ടയം ജില്ലയാണ്. 326.4 മില്ലിമീറ്റർ മഴ കാഞ്ഞിരപ്പള്ളി കഴിഞ്ഞ 3, 4, 5 ദിവസങ്ങളായി പെയ്തിരിക്കുന്നു. പിന്നെ അടുത്ത കണക്ക് ഉപ്പള കാസർഗോഡ് ജില്ലയാണ്. 325.9 മില്ലിമീറ്റർ മഴ കാസർഗോഡ് ഉപ്പളയിൽ പെയ്തിരിക്കുകയാണ് കഴിഞ്ഞ 3 ദിവസം. പിന്നെ കൈതപ്പുറം അത് കണ്ണൂർ ജില്ലയാണ്. 319.2 മില്ലിമീറ്റർ മഴ പെയ്തിരിക്കുന്നു. പിന്നെ കുളമാവ് എന്ന് പറയുന്നത് ഇടുക്കി ജില്ല തന്നെയാണ്. 318 മില്ലിമീറ്റർ മഴ കുളമാവിൽ ലഭിച്ചിരിക്കുകയാണ്. പിന്നെ ലാഹ പത്തനംതിട്ട ജില്ല വരുന്നു. 317.5 മില്ലിമീറ്റർ മഴ ഈ ലാഹയിൽ ലഭിച്ചിരിക്കുകയാണ്. പിന്നെ ഓലയംപാടി എന്ന് പറയുന്ന സ്ഥലം അവിടെ 317 മില്ലിമീറ്റർ മഴ ലഭിച്ചിരിക്കുകയാണ്. കണക്കുകളെല്ലാം തന്നെ കൃത്യമായി തന്നെ പറയുന്നു. ശക്തമായ മഴ കഴിഞ്ഞ ദിവസം ഈ കേരളത്തിൽ ലഭിച്ചു എന്ന്. കാരണം നമ്മൾ എല്ലാവരും പറഞ്ഞിരുന്നു വൈകിയാണ് കാലവർഷം എത്തിയത് എന്ന്. പക്ഷേ കാലവർഷം വൈകി എത്തിയെങ്കിൽ പോലും ശക്തമായ മഴ ഈ ജൂലൈ മാസം ആദ്യഘട്ടത്തിൽ തന്നെ ലഭിച്ചിരിക്കുകയാണ് കേരളത്തിൽ.